ഹായ്, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6ൻ്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ട പോലെ ജഡ്ജസ് പറയാണ് കുഞ്ഞാറ്റയോട് ഇന്ന് പാടണ്ടാന്ന്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പാട്ടായിരുന്നു കുഞ്ഞാറ്റ പാടിയത്. അടിപൊളി പാട്ടിനാണ് സാക്ഷ്യം വഹിച്ചത്. ഏതോ രാത്രി മഴയിൽ തുടങ്ങുന്ന ഭാവാർത്ഥമായ ഒരു ശോകഗാനമാണ് പാടിയത്. ആ പാട്ട് പാടുന്നതിനിടയിൽ ചുമ വന്നു. പല്ലവിയുടെ ടൈം ഉണ്ടാകുമ്പോഴേക്ക് ചുമ വന്ന് ജഡ്ജസ് പറഞ്ഞു ഇനി മോള് പാടണ്ട എന്നുള്ള നിലയിൽ വരെ എത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റയുടെ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു ഇന്ന്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പെർഫോമൻസിൽ നിന്നാണ് സാക്ഷ്യം വഹിച്ചത് ടോപ്പ് സിംഗറിൻ്റെ വേദി. ഇനി നമ്മുടെ കുഞ്ഞാറ്റ പൂർവാധിക ശക്തിയുടെ അൾട്ടിമേറ്റ് പ്രകടനമായി തിരിച്ചു വരുമെന്ന് ജഡ്ജസ് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ചുമ വില്ലനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റയുടെ പാട്ടൊക്കെ പകുതിക്ക് വെച്ച് സ്റ്റെക്കായി ഭയങ്കര സങ്കടത്തിലുള്ള നിമിഷമാണ് ഈ വേദിയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.